ഒരു വർഷം നീണ്ടുനിൽക്കുന്ന JMUP സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മലയോര ജനതയ്ക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചു നൽകുന്ന കാര്യത്തിൽ ചെറുപുഴ JMUP സ്കൂൾ വഹിച്ച പങ്ക് വളരെ വലുതാണെന്ന് മന്ത്രി പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾ അത് സാക്ഷാത്കരിച്ച സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തിന് നിരവധി കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്നത്. ആ രക്ഷാക്കാരുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ സ്വീകരിച്ചു വന്ന നിരവധി പരീക്ഷണങ്ങളും പരിപാടികൾ. ആ പരിപാടികൾ ഓരോന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, സമയം എഴുതുന്നില്ല. ഇന്ന് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന് എന്ന് പറയാൻ കേന്ദ്രാധികാരികൾ സന്നദ്ധമായി. അത് സത്യവക്ഷതയായതുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ത്യയിൽ വിദ്യാഭ്യാസ മേഖലയിൽ രംഗത്ത് കേരളത്തിന് ഒന്നാം സ്ഥാനം. അത് പിടിച്ച് കൈപ്പിടിച്ചതല്ല. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നടത്തിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ, അതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഈ മുന്നോട്ട് പ്രയാസം. നിങ്ങൾക്കെല്ലാം അറിയുന്നത്, നമ്മുടെ കോവിഡ് മഹാമാരിയുടെ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസം, വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ കഴിയുമോ വലിയ ഉത്കണ്ഠയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, നമ്മുടെ പിഞ്ചു കുട്ടികൾക്ക് ഓൺലൈൻ പരിപാടികൾ നടത്തണം, വിദ്യാഭ്യാസം ജനപ്രതിനിധികൾക്കെല്ലാം പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നൽകി അതനുസരിച്ച് ഞാൻ ചില കാര്യം ചെയ്തു. കുട്ടികൾക്ക് ഓൺലൈൻ പരിപാടി SSC പരീക്ഷ കാലഘട്ടം വന്നപ്പോൾ ഉത്കണ്ഠയും ആശങ്കയുമായിരുന്നു. രക്ഷാകർത്താക്കളും അധ്യാപക സംഘടനകളൊക്കെ പറഞ്ഞു, അയൽ സംസ്ഥാനം മറ്റു സംസ്ഥാനങ്ങളിൽ SSC പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്, അതൊന്നും ഇവിടെയും മാറ്റിവെക്കണം. അപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ആത്മസീര്യത്തോടുകൂടി. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകൻ CD ജോയ്ക്കുള്ള യാത്രയയപ്പും നടന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K ദാമോദരൻ മാസ്റ്റർ, AEO ജ്യോതി ബസു, VM ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, KK വേണുഗോപാൽ, KK ജയപ്രകാശ്, തുണ്ടിയിൽ കുട്ടിച്ചൻ, രമേശ് ബാബു, ചിഞ്ചു പ്രജിൻ എന്നിവർ സംസാരിച്ചു. ഇതെനിക്ക് തരുമോ? ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.